ഹലോ ഗായ്സ്, ടിടോക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ കാലശേഷമുള്ള ഒരു എപ്പിസോഡാണ്. അതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ബൈക്ക് പൊട്ടി, പിന്നെ ഒരു ആൾട്ടോ ഉണ്ടായിരുന്നു, പെട്ടെന്ന് തീർത്തു കൊടുക്കേണ്ട ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എല്ലാം കൊടുത്തു. പിന്നെ തിരക്ക് അങ്ങനെ കുറെ തിരക്കായി പോയി. ഇനി ഇന്ന് മുതൽ ഒരു സെന്ന് വന്നിട്ടുണ്ട്, പുതിയ നമ്മളെ സെന്ന് എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനാണ് ഇനി ബാക്കി മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്യാൻ പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് ചെറിയൊരു കണ്ടന്റ്, അതായത് ഇപ്പൊ ഓൾറെഡി നമ്മൾ എടുത്ത ടൈം അനുസരിച്ച് 5 അടുക്കായി. പിന്നെ ഇനി ഒരുപാട് സ്പെയറും വാങ്ങണം. അങ്ങനെ വാങ്ങിയാലും വന്നിട്ട് എത്ര ഇപ്പോ. അപ്പൊ ഇന്നൊരു നല്ല കണ്ടന്റ് ചെയ്യാൻ പറ്റൂല. പക്ഷെ ഒരുപാട് ആൾ നമ്മളൊരു കാര്യം സിയറ്റിലാകുമ്പോ എങ്ങനെ ഫിറ്റ് ചെയ്യാന്ന് അതൊരു കണ്ടന്റ് ആക്കി ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നിൽക്കായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് സമയമില്ലാത്തോണ്ട് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെന്ന് വെച്ചിട്ടു അത് ചെയ്യാന്ന് വെച്ച്. അപ്പൊ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഗായ്സ്, നമ്മളിതാ ഇപ്പോൾ സെന്നിലാണ് ചെയ്യാൻ പോകുന്നത്. സെന്നി ചെയ്യാന്ന് പറഞ്ഞാൽ 100 സെന്നി ആൾട്ടോ എല്ലാം സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വാങ്ങേണ്ട സാധനം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇങ്ങനത്തെ ഒരു സാധനം കിട്ടും. ഇതാണ് നമ്മൾ സിഗരറ്റ് ലാമ്പ് വാങ്ങാൻ കിട്ടും. ഇതിന് 150 റുപ്യ 100 റുപ്യാണ് വില വരുത്ത്. ഇത് എവിടെ പോയാലും നമുക്ക് വാങ്ങാൻ കിട്ടും. സാധാ ആക്സറീസ് കടയിലൊക്കെ ഉണ്ടാവും. ആക്സറീസ് കടയിൽ 150-200 ഒക്കെ പറയായിരിക്കും. സാധാ ഇലക്ട്രിക്കൽ ഷോപ്പിൽ പോയാൽ പോലും ഇത് വാങ്ങാൻ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഇതിലുണ്ടാവുന്ന സാധനങ്ങൾ. ഇത് എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും ഉണ്ടാവില്ല. മെയിനായിട്ട് ഉണ്ടാവുന്ന സിഗരറ്റ് കത്തിക്കാനുള്ള ഒരു സാധനം. ശരിക്കും ഇതിൻ്റെ പോട്ട് തന്നെ പറയുന്നത് സിഗരറ്റ് ലാമ്പർ എന്ന് പറഞ്ഞാൽ സിഗരറ്റ് കത്തിക്കാനുള്ളൊരു സാധനം ഉണ്ടാവും. പിന്നെ നമ്മുടെ ഫോണിൽ ചാർജ് കുത്താനുള്ളൊരു സാധനം. അപ്പോൾ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സെന്നിലൊക്കെ ഈ വയർ ഇതിന് ആവശ്യമില്ല. ഈ വയർ നമുക്ക് ആവശ്യമില്ല. ഇത് നമ്മൾ പുറത്ത് എക്സ്ട്രാ ഒക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ വേണ്ടി മാത്രമാണ്. വയറിംഗ് കിറ്റ് ഇല്ലാത്ത വണ്ടിക്ക് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ആവശ്യം വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സെന്നിന് വരുന്ന ഇതാണ് സെന്നിൻ്റെ ഹോള്. സെന്നിൻ്റെ ഹോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഈ ഹോള് ക്ലിയർ ചെയ്യണം. അപ്പം ബാക്കിൽ നിന്നൊന്ന് കൈയിട്ട് തള്ളിക്കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. ബാക്കിൽ നമ്മൊന്ന് തള്ളു കൊടുത്താൽ മതി, അല്ലെങ്കിൽ സാധനം വന്നിട്ടുണ്ട്. എവിടെ പോയത്? അതോ, ഇതാണ് നമ്മുടെ സാധനം. ഇതൊരു ചെറിയ ലോക്കാണ്, അത് ഊരി കളയാം. ഇതിൻ്റെ വയറിങ് വരുന്ന സംഭവം ഇതിൻ്റെ ഉള്ളിലായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ വയറിങ് നമുക്ക് ബാക്കിൽ നിന്ന് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ വയറിങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് രണ്ടാണ്ടോ സെറ്റിൻ്റെ കൂടെ വരുന്ന ഇങ്ങനെ ഒരു വയർ മടക്കി വെച്ചിട്ടുണ്ടാവും. മടക്കി ടാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതേപോലെ ടാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ വയർ വരുന്നത്. ഇതിൻ്റെ കണക്ഷനും ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കണക്ഷൻ വരെ കപ്ലർ വരെ സെറ്റായിട്ടാണ് കൊടുക്കൽ. ഒരു റൗണ്ട് ഉണ്ടാവും, ഒരു ഫ്ലാറ്റ് ഉണ്ടാവും. നമ്മുടെ ബോസ്റ്റ് പിന്നെന്ന് വരുന്ന സാധനം. ഈ റൗണ്ട് പിന്നെ സെൻറ്ററിലും വരും. ഈ പോസ്റ്റ് പിന്നെ എർത്തായിട്ടും വരും. ഇതാണ് പോസിറ്റീവ്, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. ഓക്കെ, അപ്പോൾ പുറത്ത് വരുന്ന നെഗറ്റീവ്, ഉള്ളിൽ വരുന്ന പോസിറ്റീവ്. ഇത് രണ്ട് കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ടാവും, അധികം വണ്ടിക്കും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വയറിങ് വരുത്ത്. പിന്നെ ഇത്രയുള്ള സംഭവം. ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് അയച്ചു മാറ്റാം. വയർ ഇവിടം വരെ എത്തുന്നുണ്ട് എന്തായാലും നീളമൊക്കെ. പിന്നെ നമുക്കിത് ഊരാൻ പറ്റും. ഇത് തിരിച്ചിങ്ങനെ ഊരാം. ഇതിവിടെ പിടിക്കാം, തിരിച്ച് ഊരിയെടുക്കാം. ഊരെടുത്തതിൻ്റെ ഇത് മാത്രം ആദ്യം ഇടാം. ഇത് ഇട്ടതിന് ശേഷം ഇത് ബാക്കിൽ നിന്ന് ഇടണം. ഈ സംഭവം ബാക്കിൽ നിന്നാണ് ഇടേണ്ടി. നമ്മിങ്ങനെ എടുത്തിട്ട് ഇവിടെ വെച്ച് ബാക്കിൽ നിന്ന് തിരിക്കാം. നല്ല ടൈറ്റ് ആവുന്നവരെ ഇങ്ങനെ തിരിച്ച് ടൈറ്റാക്കി വെക്കാം. പിന്നെ ഇതിൻ്റെ അടി തലയിട്ട് നോക്കാനൊന്നും കഴിയാത്തതുകൊണ്ട് നമുക്ക് വയറിങ്ങെല്ലാം ആകെ 2 വയറേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് സെൻറ്ററിലെ വയറാണ്. അപ്പോൾ സെൻറ്ററിൽ കൊണ്ടുപോയി കുത്താം. ഇവിടുന്ന് തൊട്ട് വയ്ക്കാൻ മനസ്സിലാവും. ഓക്കെ, അത് വെച്ച് പിന്നെ ഇത് വരുന്നത് സൈഡിലെ വയർ. അതിൻ്റെ സൈഡിലും നമ്മൊന്ന് തൊട്ട് നോക്കാം, കണ്ടുപിടിക്കാം, അതിൽ കൊണ്ടുപോയി കുത്തി കൊടുക്കാം. അപ്പോൾ കാശ് ഇത്രയേ ഉള്ളൂ നമ്മുടെ സാധനത്തിൻ്റെ ഫിറ്റിംഗ് ഒക്കെ. ഇതെങ്ങനെ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട ഇഗ്നിഷനിൽ ഇട്ടാൽ മതി. ഈ സാധനം കുത്തിക്കഴിഞ്ഞാൽ ഇത് ശരിക്കും സിഗരറ്റ് ലാമ്പാണ്. സിഗരറ്റ് കത്തിക്കാം നമുക്ക്. അതിനാണ് ഇതിനെ സിഗരറ്റ് ലാമ്പ് എന്ന് പേര് വന്നത് തന്നെ. ഇതിങ്ങനെ കുത്തിയിട്ട് കഴിഞ്ഞാൽ തെറിക്കും. ചൂടായിക്കാൻ ഈ സാധനം തെറിച്ച് പുറത്തേക്ക് തന്നെ വരും ലോക്കിന്ന്. നമുക്ക് നോക്കാം. പക്ഷേ തെറിക്കുന്നില്ല, എനിക്ക് തോന്നുന്നു എൻ്റെ സ്പ്രിങ് കംപ്ലൈൻ്റ് ആണ്. പക്ഷേ ചൂടായിട്ടുണ്ട്, ഒരു സൗണ്ട് വന്ന് ഇങ്ങനെ ചൂടാവും. ഇതിനെ കൊണ്ട് നമുക്ക് സിഗരറ്റ് കത്തിക്കാം. അതാണ് ഇതിൻ്റെ ശരിക്കുള്ള മെക്കാനിസം. അതിനാണ് ഇതിനെ സിഗരറ്റ് ലാമ്പ് എന്ന് വിളിക്കുന്നത് തന്നെ. ഇതിൻ്റെ പേര് വന്നത് തന്നെ അങ്ങനെയാണ്. കണ്ട, ഇപ്പം കണ്ടല്ലോ തിരിച്ചു വന്നത്. ഇതാണ് ഇതിൻ്റെ പണി. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള മെക്കാനിസം. പിന്നെ ഇതിൽ തന്നെ ചാർജർ പോർട്ടും കുത്തുക. ഇത്ര സിമ്പിൾ പണിയായിരുന്നു ഈ സാധനം ഫിറ്റ് ചെയ്യുക എന്നുള്ളത്. എളുപ്പത്തിൽ എല്ലാവർക്കും ഫിറ്റ് ചെയ്യാൻ പറ്റും. വെറും 150 റുപ്യ ചിലവുള്ളൂ ഈ സാധനം വണ്ടി ഇല്ലാത്തവർക്ക് ഫിറ്റ് ചെയ്യുക. ഇത് വണ്ടി 800-ലും ഇത് സെയിം പൊസിഷനിൽ തന്നെയാണ്. അതിൻ്റെ വയറിങ്ങും അവിടെ തന്നെ ഉണ്ട്. വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ 800. നമ്മൾ രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന 800 ആണ്. ഓർമ്മണ്ടല്ല, അതുകൊണ്ട് മൊത്തം പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അതിൻ്റെ വയറിങ്ങിൽ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കുത്തേണ്ട ഒരു വയർ ഇവിടെ ഉണ്ട്. മറ്റേ വയർ ഈ സൈഡിൽ തന്നെ ഉണ്ടാവും. എവിടെയെങ്കിലും ആയിട്ട് MP5 വണ്ടിയാണിത്. ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ആയിട്ട് ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ കപ്ലർ സോട്ട്. നെഗറ്റീവ് പോസിറ്റീവ് ഇത് രണ്ടും എടുത്ത് ഇതിലങ്ങ് കൊടുത്താൽ മതി. ഇവിടെയാണ് ഇതിൻ്റെ ഹോള് വരുന്നത്, ഇവിടെ കൊടുത്താൽ മതി. ഇത് രണ്ടാണ് ഇതിൻ്റെ പോർട്ട് വരുത്ത്. ഇത് രണ്ടും മടക്കി കുത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ബാക്കിലേക്ക് കൂടി തല ഒന്ന് കിടന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് അതിൻ്റെ പോലെ ക്ലിപ്പല്ല, ഇത് തല്ലി പൊളിക്കണം. ഇതൊന്ന് നിൽക്കിയാൽ മതി. ഒന്നൊരു സ്ക്രൂ എടുത്ത് 4 കുത്തു കൊടുത്താൽ ഇത് പൊട്ടിയിട്ട് വരും. ബാക്കി അതിൽ ചെയ്ത പോലെ തന്നെ സെയിം അങ്ങ് ചെയ്താൽ മതി. ഇതിലും വണ്ടിയിൽ ഫിറ്റ് ചെയ്യാം. കാര്യം ഇത്രയും ഉണ്ടായിട്ട് സിമ്പിൾ പണിയായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ കാര്യം. ഇത്രയേ ഉള്ളൂ, ഒരു സിമ്പിൾ 5 മിനിറ്റ് പരിപാടി തീർക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതാ ഇന്നൊരു വീഡിയോയിൽ നേരത്തെ പറഞ്ഞു
സിയറ്റിലാകുമ്പോൾ അല്ല ഇന്നത്തെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് അത് മൊബൈൽ ചാർജിങ് പോർട്ടും കൂടിയാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ജീവിക്കാൻ കഴിയില്ലല്ലോ, അങ്ങനത്തെ അവസ്ഥയാണല്ലോ വരുന്നത്. പിന്നെ ഇതിന്റെ വയറൊക്കെ ഓൾറെഡി കമ്പനി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ അതിനെ കുറിച്ച് ഒന്നും വരിടാണ്ട. നിങ്ങൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും വയറിംഗ് ഒക്കെ കട്ട് ചെയ്യണം ഇത് ഫിറ്റ് ചെയ്യണമെങ്കിൽ. അതിന്റെ ഒരു ആവശ്യമില്ല, ഇത് കമ്പനി തന്നെ വയർ കൊടുക്കും. ഇപ്പൊ ഇന്നത്തെ ഗവൺമെന്റ് ഇപ്പൊ സിയറ്റിനൊന്നും അധികം പ്രൊമോട്ട് ചെയ്യാത്തതുകൊണ്ട് ഇത് ഒഴിവാക്കിയത്. പണ്ടത്തെ വണ്ടിയൊക്കെ വന്നിന്നാ കേട്ടത്, അപ്പോ ഇതേ ഒഴിവാക്കിയിട്ടുള്ള കമ്പനി. അല്ലാതെ പുതിയ വണ്ടിയിലൊക്കെ ഉണ്ട്, സ്വിഫ്റ്റിൽ കാര്യമൊക്കെ ഉണ്ട്. ഈ പഴയ സെന്നിലൊക്കെ ഒന്ന് എന്തെങ്കിലും ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റൂളായിരിക്കും അന്ന് എന്തെങ്കിലും വന്ന റൂളായിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ബൈ.